Hi students, Samandra Sheni and the Pada Bagatile Adutta Bagamana in the class of Church Jane. Srenigal endan number Kalina classic perjipatu. Edenginum uri pratega krama mancheriche uri sangya Adutta sangya enna kramatil verina sangya galde kuta mana Sreni enna parenal. ഏതെങ്കിലും ഒരു നിയമമനുസരിച്ച് ഒരു സംഖ്യ അടുത്ത സംഖ്യ എന്ന ക്രമത്തിൽ വരുന്ന സംഖ്യകളുടെ കൂട്ടത്തിനെയാണ് ശ്രേണി എന്ന് പറയുന്നത്. സമചതുരങ്ങളെ സംബന്ധിച്ച ശ്രേണി നാം കഴിഞ്ഞ ക്ലാസ്സിൽ പരിചയപ്പെട്ടു. സമചതുരങ്ങളുടെ വശങ്ങൾ 1, 2, 3, 4 ഈ ക്രമത്തിലാണെങ്കിൽ അവയുടെ ചുറ്റളവുകളുടെ ശ്രേണിയും പരപ്പളവുകളുടെ ശ്രേണിയും വികർണത്തിന്റെ ശ്രേണിയും നാം കഴിഞ്ഞ ക്ലാസ്സിൽ പരിചയപ്പെട്ടല്ലോ. വശങ്ങളുടെ ശ്രേണി 1, 2, 3, 4, ചുറ്റളവുകളുടെ ശ്രേണി 4, 8, 12, 16 എന്നിങ്ങനെ, പരപ്പളവുകളുടെ ശ്രേണി 1, 4, 9, 16 എന്നിങ്ങനെ, വികർണത്തിന്റെ ശ്രേണി 1√2, 2√2, 3√2, 4√2 എന്നിങ്ങനെ. നേരത്തെ പറഞ്ഞ സമചതുരങ്ങളുടെ ചുറ്റളവുകളുടെ ശ്രേണി പരിശോധിക്കാം. എന്താണ് ചുറ്റളവുകളുടെ ശ്രേണി? 4, 8, 12, 16. അടുത്തത് ഏതാണ് വരിക? യെസ്, 20. അടുത്തത് 24 എന്നിങ്ങനെ പോകും. ഒരു ശ്രേണിയിലെ സംഖ്യകളെ പദങ്ങൾ എന്നാണ് പറയുക. ഒരു ശ്രേണിയിലെ സംഖ്യകളെ പദങ്ങൾ എന്നാണ് പറയുക. ഇവിടെ 4 എന്നത് ഒന്നാമത്തെ പദമാണ്, ഒന്നാം പദം. രണ്ടാം പദം, മൂന്നാം പദം, നാലാം പദം, അടുത്ത പദം ഏതാണ്? അഞ്ചാം പദം. 20. എങ്ങനെയാണ് ഇത് നമുക്ക് കിട്ടുന്നത്? അതിനായി സ്ഥാനവും പദവും തമ്മിലുള്ള ഒരു ശ്രേണിയിലെ പദങ്ങളുടെ സ്ഥാനവും പദങ്ങളും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് പരിശോധിക്കാം. ഈ ചുറ്റളവുകളുടെ ശ്രേണിയിലെ ഒന്നാം പദം 4, രണ്ടാമത്തേത്, രണ്ടാം പദം 8, മൂന്നാം പദം 12, നാലാം പദം 16. സ്ഥാനവും പദവും തമ്മിലുള്ള ബന്ധം എന്താണ് എന്ന് പരിശോധിക്കാം. 1 × 4, 4, 2 × 4, 8, 3 × 4, 12. അങ്ങനെയാണെങ്കിൽ അടുത്തത് ഏതാണ്? അഞ്ചാം പദം എന്താണ്? 5 × 4, 20. ഇതിലെ പത്താം പദം എന്തായിരിക്കും? 10 × 4, 40. 20-ാം പദം എന്തായിരിക്കും? 20 × 4, 80. 100-ാം പദം എന്തായിരിക്കും? 100 × 4, 400. അപ്പോൾ 8-ാം പദം എന്തായിരിക്കും? യെസ്, 4 × 8, 4 എൻ. ഇതാണ് സമാന്തര ശ്രേണിയുടെ 8-ാം പദം, അഥവാ ഈ ശ്രേണിയുടെ പൊതുവായ രൂപം, ഇതിന്റെ ബീജഗണിതം. ഈ ശ്രേണിയുടെ ചുറ്റളവുകളെ സംബന്ധിക്കുന്ന 4, 8, 12, 16 എന്നിങ്ങനെയുള്ള ശ്രേണിയുടെ 8-ാം പദം അഥവാ ബീജഗണിത രൂപം, അല്ലെങ്കിൽ അതിന്റെ പൊതുവായ രൂപമാണ് 4n. അടുത്തതായി സമചതുരങ്ങളുടെ പരപ്പളവുകളുടെ ശ്രേണി പരിശോധിക്കാം. എന്താണ് പരപ്പളവുകളുടെ ശ്രേണി? മുകളിൽ കൊടുത്ത പരപ്പളവുകളുടെ ശ്രേണി 1, 4, 9, 16 എക്സെട്ര. ഈ ശ്രേണിയിൽ ഒന്നാം സ്ഥാനത്ത് ഒന്നാം പദം, ഒന്നാം സ്ഥാനത്തുള്ള പദം 1, രണ്ടാം സ്ഥാനത്തുള്ളത് 4, മൂന്നാം സ്ഥാനത്ത് വരുന്ന പദം 9, നാലാം പദം, നാലാം സ്ഥാനത്ത് വരുന്ന പദം 16. ഇവിടെ സ്ഥാനവും പദവും തമ്മിലുള്ള ബന്ധം എന്താണ്? ഈ സ്ഥാനത്തിൽ നിന്ന്, സ്ഥാനത്തെ സൂചിപ്പിക്കുന്ന സംഖ്യകളിൽ നിന്ന് പദങ്ങൾക്ക് ഉള്ള ബന്ധം എന്താണ് എന്നാണ് ചോദിക്കുന്നത്. 1 സ്ക്വയറാണ് 1, സമചതുരങ്ങളുടെ പരപ്പളവുകൾ 1 സ്ക്വയർ 1. നമുക്ക് രണ്ടാം സ്ഥാനത്ത് വരുന്നത് 4, മൂന്നാം സ്ഥാനത്ത് വരുന്നത് 9, നാലാം സ്ഥാനത്ത് വരുന്നത് 16,
അങ്ങനെയാണെങ്കിൽ അടുത്തത് അഞ്ചാം സ്ഥാനത്ത് എന്തായിരിക്കും വരിക? ഇരുപത്തിയഞ്ച്. അങ്ങനെയാണെങ്കിൽ പത്താം സ്ഥാനത്ത് എന്തായിരിക്കും വരിക? പത്ത് സ്ക്വയർ നൂറ്. പതിനഞ്ചാം സ്ഥാനത്ത് എന്താ വരിക? പതിനഞ്ച് സ്ക്വയർ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്. അങ്ങനെയാണെങ്കിൽ എണ്ണാം സ്ഥാനത്ത് ഈ ശ്രേണിയുടെ പൊതുവായ രൂപം, എണ്ണാം സ്ഥാനത്ത് വരുന്ന പദം ഏതായിരിക്കും? എൻ സ്ക്വയർ. എണ്ണാം സ്ഥാനത്ത് വരുന്ന പദം ഏതായിരിക്കും? എൻ സ്ക്വയർ. അടുത്ത നമുക്ക് വികരണങ്ങളെ സംബന്ധിക്കുന്ന ശ്രേണി പരിശോധിക്കാം. ഒന്ന് റൂട്ട് രണ്ട്, രണ്ട് റൂട്ട് രണ്ട്, മൂന്ന് റൂട്ട് രണ്ട് എന്നിങ്ങനെ. ഇവിടെ ഒന്നാം സ്ഥാനത്തെ പദം, ഒന്നാം പദം ഒന്ന് റൂട്ട് രണ്ട്, രണ്ടാം പദം രണ്ട് റൂട്ട് രണ്ട്, മൂന്നാം പദം മൂന്ന് റൂട്ട് രണ്ട്. ഇത്തരത്തിൽ അടുത്തത് ഏതായിരിക്കും വരിക? യെസ്, അടുത്തത് നാല് റൂട്ട് രണ്ട്. അങ്ങനെയാണെങ്കിൽ എണ്ണാം സ്ഥാനത്ത് ഏതായിരിക്കും വരിക? എൻ റൂട്ട് രണ്ട്. ഇതാണ് ഈ ശ്രേണിയുടെ പൊതുവായ രൂപം, അഥവാ ഈ ശ്രേണിയുടെ ബീജഗണിതം, അഥവാ ഈ ശ്രേണിയുടെ എണ്ണാം പദം. പദങ്ങൾ ഒന്നാം പദം, രണ്ടാം പദം, മൂന്നാം പദം എന്നിങ്ങനെയുള്ളവയെ എക്സ് വൺ, എക്സ് ടു, എക്സ് ത്രീ കൊണ്ട് സൂചിപ്പിക്കുകയാണെങ്കിൽ അതിന്റെ എണ്ണാം പദം എക്സ് എൻ കൊണ്ടാണ് നാം സൂചിപ്പിക്കുക. എക്സ് വൺ, എക്സ് ടു, എക്സ് ത്രീ എങ്ങനെ എന്നിങ്ങനെ ഒരു ശ്രേണിയുടെ പദങ്ങളായാൽ, എക്സ് വൺ, എക്സ് ടു, എക്സ് ത്രീ എന്നിങ്ങനെ ഒരു ശ്രേണിയിലെ പദങ്ങളായാൽ അതിന്റെ എണ്ണാം പദം എക്സ് എൻ എന്ന അക്ഷരം കൊണ്ടാണ് സൂചിപ്പിക്കുക. ഒരു ശ്രേണിയുടെ പൊതുവായ രൂപമെന്നോ ബീജഗണിതമെന്നോ എണ്ണാം പദമെന്നോ പറയാം എക്സ് എന്നിന്. അങ്ങനെയാണെങ്കിൽ വശങ്ങളെ സൂചിപ്പിക്കുന്ന ഒന്ന് രണ്ട് മൂന്ന് എന്ന ശ്രേണിയുടെ എണ്ണാം പദം എക്സ് എൻ സമം എൻ. അതിന്റെ ചുറ്റളവുകളെ സൂചിപ്പിക്കുന്ന നാല് എട്ട് പന്ത്രണ്ട് എന്ന് സൂചിപ്പിക്കുന്ന ശ്രേണിയുടെ എണ്ണാം പദം എക്സ് എൻ സമം നാല് എൻ. ഒന്ന് നാല് ഒമ്പത് എന്നിങ്ങനെ പരപ്പളവുകളെ സൂചിപ്പിക്കുന്ന ശ്രേണിയുടെ എണ്ണാം പദം അഥവാ ബീജഗണിത രൂപം എക്സ് എൻ സമം എൻ സ്ക്വയർ. ഒന്ന് റൂട്ട് രണ്ട്, രണ്ട് റൂട്ട് രണ്ട്, മൂന്ന് റൂട്ട് രണ്ട് എന്നിങ്ങനെ വികരണങ്ങളെ സൂചിപ്പിക്കുന്ന, സമചതുരത്തിന്റെ വികരണങ്ങളെ സൂചിപ്പിക്കുന്ന ശ്രേണിയുടെ എണ്ണാം പദം എൻ റൂട്ട് രണ്ട്. ഈ ശ്രേണിയുടെ എണ്ണാം പദം പരിശോധിക്കുന്നതിന്, ശരിയാണോ എന്ന് പരിശോധിക്കുന്നതിന് എന്നിന് ഒന്ന് രണ്ട് മൂന്ന് എന്ന് വിലയിട്ട് കൊടുത്താൽ ഒന്നാം പദം, രണ്ടാം പദം, മൂന്നാം പദം എന്നിങ്ങനെ കിട്ടും. ഇവിടെ എന്നിന് ഒന്ന് രണ്ട് മൂന്ന് എന്ന് വിലയിട്ട് കൊടുക്കുമ്പോൾ ഒന്ന് രണ്ട് മൂന്ന് എന്ന് കിട്ടുന്നു. എല്ലാ ശ്രേണികളിലും എണ്ണാം പദം പരിശോധിക്കുന്നതിനും ശ്രേണികൾ പരിശോധിക്കുന്നതിനും നാം എന്നിന് ഒന്ന് രണ്ട് മൂന്ന് എന്നിങ്ങനെ വില നൽകിയാൽ മതിയാവും. സമചതുരങ്ങളുടെ വശങ്ങൾ ഒന്ന്, ഒന്നര, രണ്ട്, രണ്ടര വീതമായാൽ അവയുടെ ചുറ്റളവുകളുടെ ശ്രേണി നാല്, ആറ്, എട്ട്, പത്ത് എന്നിങ്ങനെ ആയിരിക്കുമെന്നും പരപ്പളവുകളുടെ ശ്രേണി ഒന്ന്, രണ്ട് കാല്, നാല്, ആറ് കാല് എന്നിവ എന്നിങ്ങനെയാണെന്നും വികരണങ്ങളുടെ ശ്രേണി ഒന്ന് റൂട്ട് രണ്ട്, മൂന്ന് ബൈ രണ്ട് റൂട്ട് രണ്ട്, രണ്ട് റൂട്ട് രണ്ട്, അഞ്ച് ബൈ റൂട്ട് രണ്ട് എന്നിങ്ങനെയായിരിക്കുമെന്നും നാം കണ്ടു. വശങ്ങളുടെ ശ്രേണി പരിശോധിക്കാം. ഒന്ന്, ഒന്നര, രണ്ട്, രണ്ടര എന്നിങ്ങനെ. ഇതിന്റെ പൊതുവായ രൂപം അഥവാ എണ്ണാം പദം അഥവാ ഈ ശ്രേണിയുടെ ബീജഗണിതം എന്താണ് എന്ന് നോക്കാം. ഒന്നാം സ്ഥാനത്ത് വരുന്നത് ഒന്നാമത്തെ പദം രണ്ട് ബൈ രണ്ട്. രണ്ടാമത്തെ പദം ഈ ശ്രേണിയിലെ വശങ്ങളുടെ ശ്രേണിയിലെ ഒന്നാമത്തെ പദം രണ്ട് ബൈ രണ്ട്. ശ്രേണിയെ മറ്റൊരു തരത്തിൽ എഴുതിയിരിക്കുകയാണ്. ഒന്നിനെ രണ്ട് ബൈ രണ്ട് എന്ന് എഴുതാം. രണ്ടാമത്തെ പദമായ ഒന്നര മൂന്ന് ബൈ രണ്ട്. മൂന്നാമത്തെ പദം നാല് ബൈ രണ്ട്. നാലാമത്തെ പദം അഞ്ച് ബൈ രണ്ട്. ഒന്നാം പദം, രണ്ടാം പദം, മൂന്നാം പദം, നാലാം പദം എന്നിങ്ങനെയാണെങ്കിൽ ഈ ശ്രേണിയുടെ എണ്ണാം പദം എന്തായിരിക്കും? അഥവാ ഇതിന്റെ ബീജഗണിത രൂപം എക്സ് എൻ എന്തായിരിക്കും? എക്സ് എൻ സമം, ശ്രദ്ധിക്കുക, ഒന്നാം പദം രണ്ട് ബൈ രണ്ട്,
രണ്ടാം പദം മൂന്നേ ബൈ രണ്ട് രണ്ടിനേക്കാൾ ഒന്ന് കൂടുതൽ മൂന്നാം പദം മൂന്നിനേക്കാൾ ഒന്ന് കൂടുതലായിട്ടുള്ള നാലേ ബൈ രണ്ട് നാലാം പദം നാലിനേക്കാൾ ഒന്ന് കൂടുതലായ അഞ്ചേ ബൈ രണ്ട് അപ്പൊ എന്നാം പദം എന്തായിരിക്കും എന്നാം പദം എന്നത് എൻ പ്ലസ് ഒന്ന് എന്നിനേക്കാൾ ഒന്നധികം ബൈ രണ്ട് ഇതിന്റെ എന്നാം പദം ഈ ശ്രേണിയുടെ ബീജഗണിത രൂപം എൻ പ്ലസ് ഒന്ന് ബൈ രണ്ടാണ് നാം നേരത്തെ പറഞ്ഞതുപോലെ എന്നാം പദം പരിശോധിക്കുന്നതിനോ ശ്രേണിയിലെ പദങ്ങൾ പരിശോധിക്കുന്നതിനോ നമുക്ക് എന്നിന് ഒന്ന് രണ്ട് എന്നിങ്ങനെ വിലയിട്ട് കൊടുത്താൽ മതിയാവും എന്നിന് ഒന്നിട്ട് കൊടുത്താൽ ഒന്നാം പദം കിട്ടും എന്നിന് രണ്ട് എന്ന് വില നൽകിയാൽ രണ്ടാം പദം കിട്ടും അങ്ങനെ ഈ ശ്രേണിയുടെ വശങ്ങളുടെ ശ്രേണിയുടെ എന്നാം പദം എക്സ് എൻ സമം എൻ പ്ലസ് ഒന്ന് ബൈ രണ്ട് ഇനി ഈ സമചതുരങ്ങളുടെ വശങ്ങൾ ഒന്ന് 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 ബൈ രണ്ട് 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 ഒന്ന് ബൈ രണ്ട് എന്നിങ്ങനെ തുടരുന്ന സമചതുരങ്ങളുടെ ചുറ്റളവുകളുടെ ശ്രേണിയുടെ എന്നാം പദം എഴുതി നോക്കാം ഇവിടെ ചുറ്റളവുകളുടെ ശ്രേണിയിലെ ഒന്നാം പദം നാല് രണ്ടാം പദം ആറ് മൂന്നാം പദം എട്ട് നാലാം പദം പത്ത് എന്നിങ്ങനെ പോകുന്നു അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ എന്നാം പദം ഏതാണ് അതിനായി ഈ വശങ്ങളുടെ ശ്രേണിയിലെ എന്നാമത്തെ ബഹുഭുജത്തിന്റെ വശം കണ്ടെത്തണം വശങ്ങളുടെ ശ്രേണിയിലെ എന്നാമത്തെ ബഹുഭുജത്തിന്റെ വശം എത്രയാണ് എൻ പ്ലസ് ഒന്ന് ബൈ രണ്ട് സമചതുരത്തെ സംബന്ധിച്ച് വശം എന്തായാലും ചുറ്റളവ് എന്നത് നാല് ഇൻറ്റു വശമാണ് ആയതുകൊണ്ട് ഈ ചുറ്റളവുകളുടെ ശ്രേണിയിലെ എന്നാം പദം എന്നത് എന്നാമത്തെ സമചതുരത്തിന്റെ ചുറ്റളവ് എന്നാമത്തെ സമചതുരത്തിന്റെ വശം എൻ പ്ലസ് ഒന്ന് ബൈ രണ്ട് അതുകൊണ്ട് ഈ ചുറ്റളവുകളുടെ ശ്രേണിയിലെ എന്നാം പദം നാല് ഇൻറ്റു എൻ പ്ലസ് ഒന്ന് ബൈ രണ്ട് ഇതാണ് ഇവിടത്തെ എന്നാം പദം അഥവാ ബീജഗണിത രൂപം നാല് ഇൻറ്റു എൻ പ്ലസ് ഒന്ന് ബൈ രണ്ട് രണ്ടു കൊണ്ട് വെട്ടിച്ചുരുക്കി നമുക്ക് രണ്ട് ഇൻറ്റു എൻ പ്ലസ് ഒന്ന് എന്ന് എഴുതാം സമചതുരങ്ങളുടെ പരപ്പളവുകളുടെ ശ്രേണി പരിശോധിക്കാം ഒന്നാമത്തെ സമചതുരത്തിന്റെ പരപ്പളവ് ഒന്ന് രണ്ടാമത്തെ സമചതുരത്തിന്റെ പരപ്പളവ് അതായത് രണ്ടാം പദം എന്നത് വശത്തിന്റെ വശം ഇൻറ്റു വശം വശത്തിന്റെ വർഗം ഒന്നര സ്ക്വയർ അതാണ് രണ്ടേ കാല് മൂന്നാമത്തെ സമചതുരത്തിന്റെ പരപ്പളവ് മൂന്നാമത്തെ സമചതുരത്തിന്റെ വശമായ രണ്ടിന്റെ വർഗം ആയതുകൊണ്ട് ഈ ശ്രേണിയിലെ എന്നാം പദം എന്നത് വശങ്ങളുടെ ശ്രേണിയിലെ എന്നാമത്തെ സമചതുരത്തിന്റെ വശത്തിന്റെ വർഗം പരപ്പളവ് കണ്ടുപിടിക്കുന്നതിന് സമചതുരത്തിന്റെ പരപ്പളവ് കണ്ടുപിടിക്കുന്നതിന് വശം എന്തായാലും സമചതുരത്തിന്റെ പരപ്പളവ് സമം വശത്തിന്റെ വർഗം ഇവിടെ വശത്തിന്റെ ശ്രേണിയിലെ എന്നാം പദം എൻ പ്ലസ് ഒന്ന് ബൈ രണ്ടാണ് ആയതുകൊണ്ട് ആ സമചതുരത്തിന്റെ പരപ്പളവ് എന്നത് എൻ പ്ലസ് ഒന്ന് ബൈ രണ്ട് ഹോൾ സ്ക്വയർ അതായത് ഇവിടത്തെ എന്നാം പദം അഥവാ ഇതിന്റെ ബീജഗണിത രൂപം അഥവാ പൊതുവായ രൂപം എൻ പ്ലസ് ഒന്ന് ബൈ രണ്ട് ഹോൾ സ്ക്വയർ ആണ് ശരിയാണോ എന്ന് പരിശോധിക്കുന്നതിന് എന്നിന് ഒന്ന് എന്ന് വില നൽകിയാൽ ഒന്നാമത്തെ കിട്ടും എന്നിന് രണ്ട് എന്ന് വില നൽകിയാൽ രണ്ടാമത്തെയും തുടർന്ന് മൂന്ന് നാല് എന്നിങ്ങനെ കൊടുക്കുമ്പോൾ ഈ പരപ്പളവുകളുടെ ശ്രേണിയിലെ ഒന്നാമതം രണ്ടാമതം മൂന്നാമതം എന്നിങ്ങനെ കിട്ടുന്നു ഈ സമചതുരങ്ങളുടെ വികർണങ്ങളുടെ ശ്രേണിയുടെ പൊതുവായ രൂപം നമുക്ക് പരിശോധിക്കാം വശം ഒന്ന് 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 ബൈ രണ്ട് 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 ഒന്ന് ബൈ രണ്ട് എന്നിങ്ങനെയായാൽ ഇവയുടെ വികർണങ്ങൾ നാം കണ്ടു ഒന്ന് റൂട്ട് രണ്ട് മൂന്ന് ബൈ രണ്ട് റൂട്ട് രണ്ട് രണ്ട് റൂട്ട് രണ്ട് അഞ്ച് ബൈ റൂട്ട് രണ്ട് എന്നിങ്ങനെയാണ് മൂന്ന് ബൈ രണ്ട് ഈ ഒന്ന് ഒന്ന് ബൈ രണ്ടിനെ വിഷമ ഭിന്നമാക്കിയതാണ് രണ്ട് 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 ഒന്ന് മൂന്ന് മൂന്ന് ബൈ രണ്ട് എന്നിങ്ങനെ അടുത്തത് രണ്ട് റൂട്ട് രണ്ട് എന്നിങ്ങനെ അത്തരത്തിലാണെങ്കിൽ ഇവിടെ വികർണത്തിന്റെ എന്നാം പദം വികർണങ്ങളുടെ എന്നാം പദം എന്നത് എന്തായിരിക്കും വശം ഇൻറ്റു റൂട്ട് രണ്ട്
വശം ഇൻടു റൂട്ട് രണ്ട് അപ്പോ എന്നാമത്തെ വശം വശങ്ങളുടെ ശ്രേണിയിലെ എന്നാമത്തെ സമചതുരത്തിന്റെ വശം എന്താണ് എൻ പ്ലസ് ഒന്ന് ബൈ രണ്ട് ആയതുകൊണ്ട് വികർണങ്ങളുടെ ശ്രേണിയിലെ എന്നാം പദം വശം ഇൻടു റൂട്ട് രണ്ട് എൻ പ്ലസ് ഒന്ന് ബൈ രണ്ട് ഇൻടു റൂട്ട് രണ്ട് കണക്കുകൾ കുട്ടികൾ നോട്ടിലേക്ക് പകർത്തി എഴുതുക ടെക്സ്റ്റ് ബുക്കിൽ വിശദമായി കൊടുത്തിട്ടുണ്ട് ടെക്സ്റ്റ് ബുക്കുകളുടെ PDF കൊടുത്തിട്ടുണ്ട് അടുത്ത ക്ലാസ്സുകളുമായി വീണ്ടും കാണാം താങ്ക് യു